ആലപ്പുഴയിൽ സി പി എമ്മിനുള്ള ഗ്രൂപ്പ് പോരുകൾ പാർട്ടിക്ക് പുറത്തേക്ക് നീങ്ങുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ അന്വേഷണ വിധേയമാക്കണമെന്നാണ് എം ആരിഫ് വിഭാഗത്തിന്റെ വാദം. അതേസമയം പദ്ധതികളിലെ അന്വേഷണം പാർട്ടിയിലെ മറ്റ് നേതാക്കളിലേക്ക് നീങ്ങുമെന്നതിനാൽ ആരിഫ് വിഭാഗത്തിന്റെ ആവശ്യത്തോട് പാർട്ടി ജില്ലാ നേതൃത്വം വിമുഖത കാട്ടുകയാണ്. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ നടന്ന ദേശീയപാതയിലെ അരൂർ ചേർത്തല റീച്ച് പുനർനിർമ്മാണത്തിൽ അപാകതയുണ്ടായിരുന്നുവെന്നും ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു എ എം ആരിഫ് മന്ത്രി മുഹമ്മദ് റിയാസിന് നൽകിയ കത്തിലെ പരാതി. ജി സുധാകരനെ ഉന്നം വെച്ചുള്ളതായിരുന്നു ആരിഫിന്റെ നീക്കം. അതേസമയം ആരിഫിന്റെ നിലപാടിനെ സി പി എം ജില്ലാ നേതൃത്വം പരസ്യമായി തള്ളിയതോടെ ആരിഫ് പാർട്ടിയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. എന്നാൽ ആര് പിന്തുണ നൽകിയില്ലെങ്കിലും സുധാകരനെതിരെ പട നയിക്കാനാണ് ആരിഫ് വിഭാഗത്തിന്റെ തീരുമാനം. ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പിന്റെയും സഹകരണ വകുപ്പിന്റെയും ദേവസ്വത്തിന്റെയും മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ ഓരോന്നായി കുത്തിപ്പൊക്കി അഴിമതികൾ പുറത്തു കൊണ്ടുവരാനാണ് ആരിഫ് വിഭാഗത്തിന്റെ തീരുമാനം. എന്നാൽ പദ്ധതികൾക്ക് മേൽ അന്വേഷണം ഉണ്ടായാൽ അത് പാർട്ടിയിലെ പല ഉന്നതർക്കും തിരിച്ചടിയാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കരാറുകാരിൽ നിന്നും പങ്കുപറ്റിയ പല നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും മേൽ കുരുക്കു വീഴുന്ന രീതിയിലേക്ക് അന്വേഷണം നീങ്ങാനിടയുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ ആരിഫിനൊപ്പം നിൽക്കേണ്ടെന്നാണ് സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ആരിഫ് എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നടപ്പാക്കിയ പദ്ധതികൾ കൂടി അന്വേഷിക്കണമെന്ന് സുധാകരപക്ഷവും ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുധാകരന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ ആരിഫ് വിഭാഗം നടത്തുന്ന ശ്രമങ്ങൾക്ക് വശം വതരായാൽ പാർട്ടിക്ക് തന്നെ വലിയ തിരിച്ചടിയാകുമെന്നും സുധാകരപക്ഷം മുന്നറിയിപ്പ് നൽകുന്നു. എസ് നന്ദഗോപൻ, ജനം, ആലപ്പുഴ.